ഹായ് ഗായ്സ്, എൻ്റെ പേര് അശ്വിൻ, ഇത് സാജൻ. ഞങ്ങൾ യൂട്യൂബ് കണ്ടിട്ട് ഒരു ടാർപോളിൻ പോണ്ട് തുടങ്ങാനുള്ള പ്ലാനിലാണ്. വീടിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് ഞങ്ങളൊരു ടാങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പണിയും കൂടിയും ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് കുറേ എവിടെ നിന്ന് കാണിച്ചു തരാം. വീടിൻ്റെ സൈഡിൽ തന്നെയാണ്. 4 മീറ്റർ നീളം, 1.5 മീറ്റർ വീതിയുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെ നോക്കാം. രണ്ട് സൈഡ് ചാക്ക് വെക്കുകയും രണ്ട് സൈഡ് പഴയ കല്ലായിട്ട് പടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പടുത്ത സ്ഥലത്ത് നമ്മൾ ചാക്കായിട്ട് നന്നായി കവർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ചാക്കായിട്ട് ചാക്ക് ചെറിയ ടാർപോണിൻ്റെ പീസൊക്കെ ആയിട്ട് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടിയിലും കൂടി ഒന്ന് സെറ്റ് ചെയ്യണം. അടിയിൽ ചെറിയ കല്ല് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അക്കെടുത്ത് കളയണം, അല്ലെങ്കിൽ ടാർപോളിനോട്ട് വരും. അത് ശ്രദ്ധിക്കണം. പിന്നെ രണ്ട് സൈഡിൽ ചാക്കാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചാക്കിൽ ചെറിയ ഗ്യാപ്പും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് അതൊക്കെ ഒന്ന് വെച്ച് അടച്ചിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടിയിൽ ചെറിയ ഫ്ലെക്സിൻ്റെ പീസും ചാക്കും ഒന്ന് ഇട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പഴയ എന്തെങ്കിലും തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടിയിലിട്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോണ്ട് ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് അതിൽ ഇറങ്ങി നിന്ന് ക്ലീൻ ചെയ്യേണ്ടൊക്കെ ഒരു ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും അടി എന്തായാലും നന്നായിട്ട് സെറ്റ് ചെയ്യുക. ആദ്യം തന്നെ ഞങ്ങൾ അതിൽ ഇറങ്ങിയിട്ട് ചെറിയ ചെറിയ കല്ലൊക്കെ പെറുക്കി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞങ്ങളതിൽ ഫ്ലെക്സ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നമുക്ക് പഴയ തുണികളും ചാക്കും ഒക്കെ ഇട്ട് ഫില്ല് ചെയ്യാം നമുക്ക്. നമ്മളെല്ലാം ഒരുവിധം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇനി ഇതിലേക്ക് പടുത അഥവാ ടാർപോളിന് ഇറക്കാൻ പോവുകയാണ്. പിന്നെ നമുക്ക് ടാർപോളിന് ഇറക്കാം. ഗൈസ്, ഞാനിവിടെ 200 GSM ടാർപോളിനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പോണ്ടിനനുസരിച്ചിട്ടുള്ള ടാർപോളിനല്ല ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കുറേ ചുളിവുകളും മടക്കുകളൊക്കെ ഒരുപാട് കൂടുതലാണ്. പക്ഷേ നമുക്ക് വെള്ളം നിറയ്ക്കുമ്പോൾ ആ ചുളിഞ്ഞ ഭാഗങ്ങളൊക്കെ എന്തായാലും നിവർന്ന് കിട്ടും. ഗൈസ്, വെള്ളം നിറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി വെള്ളം നിറയ്ക്കാം. ശ്രദ്ധിക്കുക, ടാർപോളിൻ വിരിക്കുന്നതിന് മുന്നേ തന്നെ ആയിട്ട് അത് കഴുകി വൃത്തിയാക്കാൻ ശ്രമിക്കുക. കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ pH അത് വേരിയേഷൻ വരും. അപ്പോൾ മീന് ചാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ വെള്ളം അത്യാവശ്യമായിട്ടുണ്ട്. പിന്നെ pH നോക്കിയിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് മീൻ ഇറക്കാം. മൂന്ന് ഡ്രോപ്പാണ് പറയണത്. നമുക്ക് നോക്കാം, 3-4 ഡ്രോപ്പായാലും കുഴപ്പമില്ല. അപ്പം നമുക്കിവിടെ pH ഇവിടെ കിട്ടേണ്ടത് 6.57 ആണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കവിടെ നോക്കിയാൽ കാണാൻ പറ്റും, 6.5 ആണ് നമുക്കവിടെ കിട്ടിയിട്ടുള്ളത്. 7 ആണ് എക്സാക്റ്റ് നമുക്ക് വേണ്ടത്. 6.7 ആയാലും കുഴപ്പമില്ല, നമുക്ക് മീൻ ഇറക്കാൻ പറ്റും. നമ്മൾ മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ ഫിഷ് ടാങ്കാണ്. അപ്പോൾ ഇതിൽ 2 മാസമായ പ്രായമുള്ള മീൻ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആ കുളത്തിലേക്ക് ആക്കാം. നാലിഞ്ചും പിന്നെ അതിൻ്റെ മേലെ സൈസുള്ള മീൻ കുഞ്ഞുങ്ങളും ഇപ്പോൾ ഇതിലുണ്ട്. 4 ഇഞ്ചാണ് ഏറ്റവും ചുരുങ്ങിയത്. 2 മാസം കൊണ്ട് അത്രയും വളർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഗിഫ്റ്റും നട്ടറുമാണ് ഞാൻ ഇപ്പോൾ ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പടുത അല്ലെങ്കിൽ ടാർപോളിൻ പോണ്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. മീൻ ഇറക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പോണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നാല് മീറ്റർ നീളവും ഒന്നര മീറ്റർ വീതിയും ഒന്നര മീറ്റർ ആഴവും ഉണ്ട്. പോണ്ടിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള അക്വാ പ്ലാന്റ്സ് യൂസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഞാനിവിടെ കുളവാഴയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കുളവാഴ യൂസ് ചെയ്തെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം പ്യൂരിഫൈ ചെയ്യാനും പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ ഓക്സിജൻ വെള്ളത്തിൻ്റെ അടിയിലേക്ക് നന്നായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുളവാഴയും മറ്റ് അക്വാ പ്ലാന്റ്സും നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഗൈസ്, എൻ്റെ തന്നെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.